അസ്സലാമലൈക്കും, നമസ്കാരം. ഇന്നുണ്ടാക്കുന്ന ചിക്കൻ ഫ്രൈയാ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ചിക്കൻ ഫ്രൈ. ഇത് ചിക്കൻ ഫ്രൈയുടെ ഇൻഗ്രീഡിയൻസ് എന്തുവാന്ന് നമുക്ക് നോക്കാം. ഹാഫ് kg ചിക്കൻ നല്ല ക്ലീൻ ആക്കി എടുത്തത്, മസാലയ്ക്ക് വേണ്ടി നമുക്ക് ആവശ്യമുള്ളത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പെരിഞ്ജീരകം, കുരുമുളക് പൊടി, വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില. ഇതെല്ലാം ചിക്കനിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുക. മസാല തേച്ച് പിടിപ്പിച്ച ശേഷം അരമണിക്കൂറെങ്കിലും ചിക്കൻ വെക്കുക. അപ്പോൾ നമുക്ക് ഇനി ചിക്കൻ ഫ്രൈ ചെയ്യാം. അതിനു വേണ്ടി അടുപ്പിൽ പാൻ എടുത്ത് വെക്കാം. പാൻ ചൂടാവുമ്പോൾ അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ചിക്കൻ പീസുകൾ ഇട്ട് കൊടുക്കുക. ഇനി ചിക്കൻ തിരിച്ചും മറിച്ചും ഇട്ട് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യാം. നമ്മുടെ ചിക്കൻ ഫ്രൈ നല്ലായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ വേറെ പാത്രത്തിലോട്ട് മാറ്റാം. നമ്മുടെ ചിക്കൻ ഫ്രൈ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുമല്ലോ. Please like, subscribe and comment in our video and share it to everyone. Thank you for watching our video. Hope you